പ്രിയപ്പെട്ട കുട്ടികളെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഓർമ്മയുണ്ടോ ഏ ആ അതെ സാമൂഹ്യ ശാസ്ത്രത്തിലെ ഏഴാമത്തെ യൂണിറ്റ് ആയ ഭൂമിയും ജീവലോകവും എന്ന പാഠമാണ് അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിലൊക്കെ പഠിച്ചു ഇന്ന് നമ്മൾ സാമൂഹ്യ ശാസ്ത്രത്തിൽ തന്നെ പുതിയ ഒരു പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത് നവകേരള സൃഷ്ടിക്കായി എട്ടാമത്തെ പാഠമായ നവകേരള സൃഷ്ടിക്കായി കുട്ടികളെ ഈ പാഠഭാഗത്തിൻ്റെ പേര് കേട്ടിട്ട് എന്തു തോന്നുന്നു നിങ്ങൾക്ക് നവകേരള സൃഷ്ടിക്കായി അല്ലേ അതെ അതിലെ നവം എന്ന് പറഞ്ഞാൽ എന്താണ് നവ നവം എന്ന് പറഞ്ഞാൽ എന്താണ് പുതിയത് അപ്പോൾ ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം ആരൊക്കെയാണ് പുതിയ കേരളം സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ല ഹോജാതി കോമരങ്ങൾ ഈ പ്രശസ്തമായ വരികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇത് ആരുടേതാണ് മഹാകവി കുമാരനാശാൻ്റെ ദുരവസ്ഥ എന്ന കൃതിയിലെ ഏതാനും വരികളാണ് മുകളിൽ നൽകിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗം ആളുകളെ തൊടാൻ പാടില്ലായിരുന്നു നോക്കാൻ പാടില്ലായിരുന്നു അവർ നടക്കുന്ന വഴിയെ നടക്കാനും പാടില്ലായിരുന്നു എന്നൊക്കെയുള്ള അനാചാരങ്ങൾ ഒരുപാട് നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ല എന്നാൽ വിശ്വസിക്കണം നമ്മൾ കഴിഞ്ഞ മുന്നത്തെ ഒരു പാഠഭാഗത്ത് ഇങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്തൊക്കെ അനാചാരങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് ജാതി വ്യവസ്ഥ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അതേപോലെ തന്നെ ശൈശവ വിവാഹം വിധവാ വിവാഹ നിഷേധം സ്ത്രീ വിദ്യാഭ്യാസത്തെ നിഷേധിക്കൽ തുടങ്ങിയതെല്ലാം ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ചില ദുരാചാരങ്ങൾ ആയിരുന്നു ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട അനേകം സാമൂഹ്യ തിന്മകളും അവസര നിഷേധങ്ങളും ചൂഷണങ്ങളും കേരളത്തിൽ നിലനിന്നിരുന്നു വസ്ത്രം ജോലി പാർപ്പിടം ഭാഷ പേര് തുടങ്ങിയ പല കാര്യങ്ങളും വിവേചനം പ്രകടമായിരുന്നു കൂടാതെ സ്ത്രീകൾക്ക് അവസര സമത്വം പോലും ഉണ്ടായിരുന്നില്ല ഇത്തരം സാമൂഹിക അവസ്ഥ നിലനിന്നിരുന്നതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ് സ്വാമി വിവേകാനന്ദൻ 1863 ജനുവരി 12 കൊൽക്കത്തയിലെ ഒരു സമ്പന്ന കുടുംബത്തിൽപ്പെട്ട അഡ്വക്കറ്റായ വിശ്വനാഥ ദത്തയുടെയും വിദ്യാസമ്പന്നയും പുരാണ പണ്ഡിതയുമായിരുന്ന ഭുവനേശ്വരി ദേവിയുടെയും 10 മക്കളിൽ 6-ാമനായിട്ടാണ് അദ്ദേഹം ജനിച്ചത് നരേന്ദ്രനാഥ ദത്ത എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഒരിക്കൽ കേട്ടതൊന്നും മറക്കാതിരിക്കാനുള്ള കഴിവും ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള കഴിവും ചെറിയ പ്രായത്തിൽ തന്നെ വിവേകാനന്ദന് ഉണ്ടായിരുന്നു ഈശ്വരനെ കാണണം എന്ന ആഗ്രഹമുണ്ടായിരുന്ന അദ്ദേഹം ധ്യാനവും പരിശീലിച്ചു വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും പഠിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു 1881 ശ്രീരാമകൃഷ്ണ പരമഹംസനെ കാണാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു അദ്ദേഹത്തിൽ ഏറെ കൗതുകം തോന്നിയ പരമഹംസൻ തൻ്റെ പിൻഗാമിയായി വിവേകാനന്ദനെ കണ്ടെത്തി 1886 പരമഹംസൻ സമാധിയായതോടെ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി ശ്രീരാമകൃഷ്ണ മിഷൻ എന്ന ആശ്രമം ആരംഭിച്ചു വിവേകാനന്ദൻ എന്ന പേര് സ്വീകരിച്ചു സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം പ്രവർത്തിച്ചു
1902 ജൂലൈ 4-ന് 39-ാമത്തെ വയസ്സിൽ സ്വാമി വിവേകാനന്ദൻ സമാധിയായി. നിങ്ങളുടെ പ്രദേശത്ത് ഇത്തരം ദുരാചാരങ്ങൾ നിലനിന്നതായിട്ട് നിങ്ങൾക്ക് അറിയോ? അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ വീട്ടിലുള്ള അച്ഛനമ്മമാരോട് മുത്തശ്ശനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇതിലേക്ക് വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുമോ നിങ്ങൾ? ഏ ആ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും നിരവധി ദുരാചാരങ്ങളും അതുപോലെ തന്നെ അതിനെതിരെ രൂപം കൊണ്ട സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെയും കുറിച്ച് മുൻ അധ്യായങ്ങളിൽ ചർച്ച ചെയ്തു, നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇതേ കാലഘട്ടത്തിൽ കേരളത്തിൽ നിരവധി സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. നമുക്ക് അത്തരം മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാം. കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. ആരാണ് വൈകുണ്ഠ സ്വാമികൾ? 1809 മാർച്ച് 12 നാഗർകോവിൽ വൈകുണ്ഠ തോപ്പിൽ ജനിച്ചു അദ്ദേഹം. പിതാവ് പൊന്നു നാടൻ, മാതാവ് വെയിലാളമ്മ, ഭാര്യ തിരുമാളമ്മാർ. മുടിചൂടും പെരുമാർ എന്നാണ് വൈകുണ്ഠം സ്വാമിക്ക് ആദ്യം നൽകിയ പേര്. എന്നാൽ ഉയർന്ന സമുദായത്തിലെ ഹിന്ദുക്കളുടെ എതിർപ്പ് കാരണം മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. 1836 കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ സമത്വ സമാജം ശുചീന്ദ്രം എന്ന സ്ഥലത്ത് സ്ഥാപിച്ചു. വിഗ്രഹാരാധന, മൃഗബലി എന്നിവയെ എതിർക്കുകയും എല്ലാ മനുഷ്യരും സമന്മാരാണെന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും അദ്ദേഹം ചെയ്തു. തൂവൽ പന്തി കൂട്ടായ്മ, നിശാപാഠശാല, പന്തിഭോജനം, നിഴൽ താങ്കൾ തുടങ്ങിയ അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിക്കാനായി പല പ്രവർത്തനങ്ങളും മുന്നോട്ട് വെച്ചു. മുതലാളിത്ത വ്യവസ്ഥതിക്കെതിരെ പ്രതികരിച്ചു. രാജാധികാരത്തെ തുറന്നെതിർത്ത ആദ്യ നവോനായകൻ ആയിരുന്നു വൈകുണ്ഠ സ്വാമികൾ. 1851 ജൂൺ 3 അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. സവർണജാതിക്കാർ ഉപയോഗിച്ചിരുന്ന കിണറുകളിൽ നിന്നും വെള്ളം കോരാൻ താഴ്ന്ന ജാതിക്കാർ എന്ന് കരുതപ്പെട്ടവർക്ക് അവകാശം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തമെന്ന ദുരാചാരത്തെ വൈകുണ്ഠസ്വാമികൾ വെല്ലുവിളിച്ചു. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്കറികൾ തുടങ്ങിയവ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. കൂടാതെ വൈകുണ്ഠസ്വാമികൾ മേൽമുണ്ടു ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയും ശബ്ദമുയർത്തി. ഇത്തരം സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കു വേണ്ടി സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടി നടന്ന ചാന്നാലഹളയ്ക്ക് വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങൾ പ്രചോദനമായി. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന വൈകുണ്ഠസ്വാമികളുടെ നിലപാടും ജനങ്ങളെ സ്വാധീനിച്ചു. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺ നീചഭരണം എന്ന പ്രയോഗത്തിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചു.
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വിദ്യയും വിത്തവും എന്ന ഭാഗമാണ് വിദ്യയും ധനവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് ജാതിമത ചിന്തകൾ ഇല്ലാതെ മനുഷ്യരെ ഒരുപോലെ കണ്ട് അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ ആരാണ് ചട്ടമ്പി സ്വാമികൾ തിരുവനന്തപുരത്തെ കണ്ണമ്മൂലയിലാണ് അദ്ദേഹം ജനിച്ചത് എവിടെയായിരുന്നു കണ്ണമ്മൂല തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ക്ലാസ് നിയന്ത്രണത്തിന് ചട്ടങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതല ഗുരുനാഥൻ അയ്യപ്പനെ ഏൽപ്പിച്ചു ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ള ആൾ എന്ന അർത്ഥത്തിലാണ് ചട്ടമ്പി എന്ന പേര് വന്നത് അങ്ങനെയാണ് അയ്യപ്പൻ പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്ന് അറിയപ്പെട്ടത് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അധസ്ഥിതരായവർക്ക് അനുവദിക്കണമെന്ന് ചട്ടമ്പി സ്വാമികൾ വാദിച്ചു അവരുടെ കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരുടെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു കൂടാതെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ബ്രാഹ്മണ മേധാവിത്വത്തെ ചട്ടമ്പി സ്വാമികൾ എതിർത്തിരുന്നു സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗങ്ങളുമായി അദ്ദേഹം യോജിച്ച് പ്രവർത്തിക്കുകയും ഉപനിഷത്തുകളിലും വേദങ്ങളിലും അദ്ദേഹത്തിന് ആഴത്തിലുള്ള പാണ്ഡിത്യവും ഉണ്ടായിരുന്നു വേദാധികാര നിരൂപണം പ്രാചീന മലയാളം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഏതൊക്കെയാണ് വേദാധികാര നിരൂപണം പ്രാചീന മലയാളം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പഠിച്ചത് ഓർമ്മയുണ്ടോ ആ അതെ ആദ്യകാലത്തെ കേരളത്തിലെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെക്കുറിച്ചും അവർക്കെതിരെ പോരാടിയ നവോത്ഥാന നായകന്മാരെക്കുറിച്ചൊക്കെ ആയിരുന്നു അല്ലേ ഇനി ഈ പാഠഭാഗത്തിൽ നമ്മൾ മൂന്ന് നവോത്ഥാന നായകന്മാരെ പരിചയപ്പെട്ടു ആരൊക്കെയായിരുന്നു ഒന്ന് ഓർത്ത് പറഞ്ഞേ ആ അതെ സ്വാമി വിവേകാനന്ദൻ വൈകുണ്ഠസ്വാമികൾ ചട്ടമ്പി സ്വാമികൾ അല്ലേ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടോ അങ്ങനെയാണെങ്കിൽ മാഷ് കുറച്ച് പ്രവർത്തനങ്ങൾ തരാം അത് നിങ്ങൾ ചെയ്ത് വരണം അതുപോലെ ക്ലാസ്സിലെ ടീച്ചർക്കും അയച്ചു കൊടുക്കണം എന്താണ് ചേരുംപടി ചേർക്കുക എന്നതാണ് പ്രവർത്തനം കുറച്ച് സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരുടെ സംഭാവനകളുമാണ് ക്രമത്തിൽ തന്നിരിക്കുന്നത് ഒരു വശത്ത് സാമൂഹ്യ പരിഷ്കർത്താവ് മറുവശത്ത് അവരുടെ സംഭാവനകൾ അതിനെ ചേരുംപടി ചേർത്ത് എഴുതുക അപ്പം നമ്മൾ കുറേ ദുരാചാരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ അല്ലേ അപ്പോൾ രണ്ടാമത്തെ പ്രവർത്തനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ദുരാചാരങ്ങളിൽ ഏതൊക്കെയാണെന്ന് ഒന്ന് പട്ടികപ്പെടുത്തുക എന്താണ് ദുരാചാരങ്ങളെ ഒന്ന് പട്ടികപ്പെടുത്തുക പ്രവർത്തനം മൂന്ന് ഉത്തരം പറയാം ഒന്ന് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്താണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആര് രണ്ട് കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ പതികൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ് എന്താണ് കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ പതികൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ് ചോദ്യം മൂന്ന് വൈകുണ്ഠസ്വാമികൾ ബ്രിട്ടീഷ് ഭരണത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത് എന്താണ് ചോദ്യം വൈകുണ്ഠസ്വാമികൾ ബ്രിട്ടീഷ് ഭരണത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത് അപ്പോൾ എല്ലാവരും മിടുക്കരായ കുട്ടികളാണല്ലോ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത്
നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്കും ക്ലാസ് ഗ്രൂപ്പിലും അയച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഓക്കേ.